ഹലോ, അസ്സലാമു അലൈക്കും. നമസ്കാരം, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എൻ്റെ പേര് റുക്സാന. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും അല്ല കേട്ടോ. ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് തന്നെ ഡേ ഇൻ മൈ ലൈഫ് ചെയ്തപ്പോൾ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ അന്നൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച കേട്ടോ. ഞാൻ എൻ്റെ മോൾക്ക് ഒരു 7 ഡേ റുട്ടീൻ ആയിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ മക്കളുടെ തലയിലൊക്കെ നമുക്ക് എന്ത് ഉപയോഗിക്കണമെങ്കിലും പേടിയാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ മോളുടെ തലയിൽ 2 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്താൽ, കാരണം ഞാൻ അവൾക്ക് സ്ഥിരമായിട്ട് ചെയ്തു കൊടുക്കുകയാണ്. ഞാൻ ഏകദേശം ഒരു 7 വയസ്സ് വരെ ഞാനും അവളുടെ തലയിൽ സോപ്പ് തന്നെയായിട്ടോ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ പിന്നെയാണ് എനിക്ക് തോന്നിയത് സോപ്പ് ഉപയോഗിക്കുമ്പോൾ നല്ലോണം മുടികൊഴിച്ചിലൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ പല വീഡിയോസും കണ്ടിട്ട്, ആദ്യം ഹെയർ കെയറിൻ്റെ പല വീഡിയോസും കണ്ടിട്ട് എനിക്ക് അതിൽ നിന്ന് അവൾക്ക് യോജിച്ചത് തോന്നിയത് മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ തലയിൽ ധൈര്യമായിട്ട് ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല. പിന്നെ എന്താ പറയുക, ജലദോഷം കഫക്കെട്ടൊക്കെ ഉള്ള മക്കളൊക്കെ ആണെങ്കിൽ സമയം ഒന്ന് കുറച്ച് ചെയ്താൽ മതി കേട്ടോ. മോൾക്കിപ്പോൾ അത് ശീലമായതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ ഏകദേശം 1.5 മണിക്കൂറോളം അവളുടെ തലയിൽ ഇത് ഈ പാക്കൊക്കെ തേച്ചിട്ട് വെക്കും. നിങ്ങൾക്ക് അത് ഒരു 5 മിനിറ്റൊക്കെ വെച്ചിട്ട് കൈ കളഞ്ഞാലും മതി, നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ഈ ഫുഡിൻ്റെ ഇതേ ചാനലിൽ തന്നെ ഇടുന്നതുകൊണ്ട് എന്തോ കുഴപ്പമുണ്ടോയെന്ന് എനിക്കറിയൂല. പക്ഷേ ഇത് ഇതിലിടുമ്പം നിങ്ങൾക്കും കൂടി ഒരു ഉപകാരമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അത് വിചാരിച്ചിട്ട് ഫുഡ് ഇടാതിരിക്കൂ കേട്ടോ. ഫുഡും സ്ഥിരമായിട്ടുണ്ടാവും, അതിൻ്റെ കൂടെ ഇതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാനിത് സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്യാറ് നന്നായിട്ട് മുടി കെട്ടിറക്കുകയാണ് ചെയ്യുക. ഞാൻ അവളുടെ തലയിൽ ഉപയോഗിക്കുന്ന ചീർപ്പ് ഇതാണ്. ഈ ചീർപ്പാണ് കേട്ടോ ഞാൻ അവളുടെ മുടി ചീകാറുള്ളൂ, വേറൊരു ചീർപ്പ് ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഈ ഇങ്ങനെ ആവുമ്പോൾ തീരെ മുടി പൊട്ടിപ്പോകില്ല കേട്ടോ. പല്ല അടുത്തുള്ള ചീർപ്പാവുമ്പം മുടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അതിനുശേഷം ഞാനിതാ ഇതുപോലെ കുറേശ്ശെ മുടി എടുത്തിട്ടാട്ടോ കെട്ടിറക്കുക. കാരണം നമ്മൾ രാവിലെ കെട്ടിറക്കുമ്പോൾ എന്തായാലും രാത്രി കിടന്ന് ഉറങ്ങി നീറ്റാൽ മുടിക്ക് കെട്ടുണ്ടാവും. അപ്പം നമ്മൾ ഒറ്റടിക്കങ്ങോട്ട് ചീകിയാൽ അത് പെട്ടെന്ന് മുടി പൊട്ടിപ്പോവും. കുറേശ്ശെ എടുത്തിട്ട് ആദ്യം ഞാൻ ഇതുപോലെ നടുഭാഗത്തിട്ടും ചീകി വെക്കും. അതിനുശേഷം അതുപോലെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ സാധാരണ ചീകി എടുക്കട്ടെ ചെയ്യുക. തീരെ മുടി പൊട്ടിപ്പോവില്ല കേട്ടോ. ആദ്യമൊക്കെ മുടി പൊട്ടുപോയിരുന്നു, എനിക്കും അറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട് കേട്ടോ, ഇങ്ങനെ ഹെയർ കെയറിൻ്റെ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ അതിൽ നിന്നും എനിക്ക് അവൾക്ക് നല്ലൊരു മാച്ചാണ്, കുഴപ്പമില്ല ചെയ്താലും തോന്നുന്നത് മാത്രമാണ് ഞാൻ ഉപയോഗിക്കാറുള്ളൂ. എല്ലാ വീഡിയോസൊന്നും കണ്ടിട്ട് ഞാൻ ഉപയോഗിക്കാറില്ല. ഇനിയിപ്പോൾ മുടിയൊക്കെ കെട്ടിറത്തതിന് ശേഷം എണ്ണ ഇട്ട് കൊടുക്കുകയാണ്. ഞാനിത് ആ നീലിവൃങ്ങാതിയുടെ കേരത്തൈലാണ് കേട്ടോ 2 വർഷമായിട്ട് അവൾക്ക് ഉപയോഗിക്കുന്നത്. ഇത് മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. പക്ഷേ എണ്ണയിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ തന്നെ ഉപയോഗിച്ചാൽ മതി, മാറ്റം വരുത്തൊന്നും വേണ്ട. പക്ഷെ ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇവക്ക് ഇതന്നെയാണ് ഉപയോഗിക്കാറ്. പക്ഷേ രാത്രി ഞാൻ എണ്ണ മസാജ് ചെയ്ത് കൊടുക്കലുണ്ട്. അത് എണ്ണ അല്ല കേട്ടോ, അത് സാധാ ആട്ടിയ വെളിച്ചെണ്ണ ഡബിൾ ബോയിൽ ചെയ്തിട്ട് അതാണ് രാത്രി കിടക്കുന്നതിന് മുന്നേ കെട്ടിറക്കാൻ ഉപയോഗിക്കാറ്. അപ്പോൾ നന്നായിട്ട് ഇന്ന് ഞാൻ ആ ഫസ്റ്റത്തെ ദിവസം ഞാൻ ചെയ്യാറ് നന്നായിട്ട് എണ്ണ തേച്ച് കൊടുക്കും കേട്ടോ. നല്ല എക്സസ് ആയിട്ട് എണ്ണ ഉപയോഗിക്കും നന്നായിട്ട്. കാരണം ഫസ്റ്റ് ദിവസം ഞാൻ ഷാമ്പു ആണ് ഉപയോഗിക്കാറ്. ഞാൻ അധികം റൂട്ട്സിൻ്റെ ഷാമ്പു ആയിരുന്നു കേട്ടോ ഉപയോഗിച്ചിരുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ അത് തീർന്നു പോയി. കാരണം ഇപ്പം ലോക്ക്ഡൗണൊക്കെ അല്ലേ, അപ്പം ഞാൻ ഓൺലൈനായിട്ടായിരുന്നു വാങ്ങിക്കാറ്. അപ്പം എൻ്റെ കയ്യിലിപ്പോൾ അത് തീർന്നപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കാറ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഷാമ്പു ആണ്. അതുവരെ ഞാൻ റൂട്ട്സിൻ്റെ ഷാമ്പു ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പം നന്നായിട്ട് ഈ ഷാമ്പു തേക്കുന്ന ദിവസം നന്നായിട്ട് എണ്ണ ഇട്ട് കൊടുക്കും കേട്ടോ. എന്നാലേ അല്ലെങ്കിൽ മുടി പെട്ടെന്ന് പൊട്ടിപ്പോവും. അപ്പോൾ നന്നായിട്ട് എണ്ണ ഇട്ട് കൊടുക്കും. അല്ലാത്ത ദിവസമൊക്കെ ജസ്റ്റ് ഒന്ന് തൊട്ട് വരട്ടേ ഉള്ളൂ. ഷാമ്പു തേക്കുന്ന ദിവസം അതാ കുറേശ്ശെ എണ്ണ എടുത്തിട്ട് മുടിയുടെ എല്ലാ ഭാഗത്തും നന്നാക്കി ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് കൈ വെച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരിക്കലും നിങ്ങൾ നഖം വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കരുതേ. നമ്മൾ വിരലി വെച്ചിട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കട്ടോ. എണ്ണ ഇട്ടതിന് ശേഷം പോയി നോക്കണ്ടോ, നന്നായി അത്യാവശ്യം നന്നായിട്ട് എണ്ണ ഉണ്ട് അവളുടെ മുടിയിൽ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ലതുപോലെ എണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ചീകി കൊടുക്കട്ടോ. അപ്പോൾ ഇതാ നമുക്ക് എണ്ണയൊക്കെ നന്നായിട്ട് മുടിയിൽ പിടിക്കും. അങ്ങനെ ചീകി കൊടുക്കുമ്പോൾ എണ്ണ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ചീകുമ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ എല്ലാ ഭാഗത്തും നന്നായിട്ട് പിടിക്കും കേട്ടോ. ഇനി അതിനുശേഷം ഞാൻ നന്നായിട്ട് മുടി കെട്ടി വെക്കും. ഏകദേശം 1.5 മണിക്കൂറോളം ഞാൻ ഇതുപോലെ എണ്ണ ഇട്ടതിന് ശേഷം വെക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതാദ്യം പറഞ്ഞത് ജലദോഷമൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഇത്ര സമയം വെക്കേണ്ട. ഇനി 1.5 മണിക്കൂറിന് ശേഷം കാണേ. അപ്പോൾ ഞാൻ ഇന്ന് ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുന്നത് എന്താ പറയുക, ചെമ്പരത്തി പൂവും അതിൻ്റെ ഇലയും കൂടെ വെച്ചിട്ടുള്ളൊരു താളിയാണ് കേട്ടോ. അപ്പോൾ അത് പറിക്കാൻ പോവാണ് ഷീനു.
ഞങ്ങളെ അടുത്ത വീട്ടിൽ ഞങ്ങളെ അമ്മായിന്റെ വീട് തന്നെയാണ്. അവിടുന്നാണ് കേട്ടോ ചെമ്പരത്തി പറിക്കുക. ഞാനും വീട്ടിൽ കുഴിച്ചിട്ടുണ്ട്, പക്ഷെ പൂവ് ഉണ്ടായിട്ടില്ല കേട്ടോ. അവിടെ നല്ലോണം പൂവുണ്ടാവും. അപ്പൊ അവിടെ പോയിട്ട് ഷീമ പറിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ ഇനി നമുക്ക് ഷാമ്പു ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ എന്താ, ഇത് നല്ല ഫെർമെന്റ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇന്നലത്തെ ചോറ് വെച്ച കഞ്ഞിവെള്ളം ഞാൻ എടുത്തു വെച്ചതാണ്. അങ്ങനെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം വേണം കേട്ടോ ഉപയോഗിക്കാൻ. ഇത് ഏറ്റവും നല്ല കേട്ടോ മുടിക്ക്. ഈ കഞ്ഞിവെള്ളം മാത്രം തേച്ചാലും മതി, നന്നായിട്ട് നമ്മുടെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ആവും. പക്ഷേ ഞാൻ ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ചെമ്പരത്തിപ്പൂവ് പിച്ചിട്ട് കൊടുക്കും. അതുപോലെ തന്നെ ഞാൻ ഏകദേശം 5 ചെമ്പരത്തിപ്പൂവാണ് വിൽക്കുന്നത്. അത് നിങ്ങൾ ഉപയോഗിക്കുന്ന മുടിയുടെ തിക്നെസ്സും ലെങ്ത്തും അനുസരിച്ചാണ് കേട്ടോ മാറ്റം വരുത്തേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു 4-5 ഇലയും ഞാൻ പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പിച്ചിട്ടതിന് ശേഷം ഞാൻ കൈ വെച്ചിട്ട് നന്നായിട്ട് ഞെരടി കൊടുക്കുക കേട്ടോ ചെയ്യുക. ഇത് മിക്സിയുടെ ജാറിൽ ചെയ്താൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ അങ്ങനെ ഞാൻ മിക്സിയുടെ ജാറിൽ ചെയ്യാറില്ല, ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ ഏകദേശം ഒരു 8 മിനിറ്റോളൊക്കെ ചെയ്താൽ തന്നെ ഇതിൻ്റെ നീര് നന്നായിട്ട് ഇതിൽ കിട്ടും കേട്ടോ. ഇതാ അപ്പോൾ ഞാൻ കുറച്ച് നേരം ചെയ്തപ്പോൾ പിന്നെ ഷിനുവിന് ചെയ്യണം തന്നെ അവൾ ചെയ്യാണ്. കാരണം കുറച്ചായിട്ട് അവൾ കാണുകയാണല്ലോ ഇത്. അപ്പോൾ എല്ലാ പാക്ക് ഉണ്ടാക്കുമ്പോഴും അവളും കൂടും എല്ലാത്തിനും. അപ്പോൾ ഇതാ നന്നായിട്ട് ഇതാ ഒക്കെ ചെയ്തിട്ട് ഇതൊരു അരിപ്പ് വെച്ച് അരിച്ചെടുക്കാൻ കേട്ടോ. അരിച്ചെടുക്കാൻ കേട്ടോ ഏത് പാക്ക് ഉപയോഗിക്കുമ്പോഴും. എന്നാലേ നമുക്ക് മുടിയിൽ നിന്ന് പെട്ടെന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ കരടും നമ്മുടെ മുടിയിൽ തങ്ങിയാൽ നമുക്ക് കഴുകിയെടുക്കാൻ പ്രയാസമായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളുടെ മുടിയല്ലേ. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ നിറം കണ്ടോ, നല്ലൊരു പിങ്ക് കളറാണ്, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൽ നിങ്ങളുടെ കയ്യിൽ ഇനി പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇല്ല എന്ന് വിചാരിച്ച് കുഴപ്പമില്ല കേട്ടോ. അതിന് പകരം നല്ല വെള്ളം എടുത്താലും മതി. വെള്ളത്തിൽ ഇതേപോലെ തന്നെ കൈവച്ച് ഞെരടിയിട്ട് ഉപയോഗിച്ചാലും മതി. കഞ്ഞിവെള്ളം ആകുമ്പോൾ ഡബിൾ എഫക്റ്റീവ് ആണെന്ന് മാത്രം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിച്ചെടുക്കുകയാണ്. ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ കേട്ടോ ആദ്യം ദാ സ്കാൽപ്പിലിട്ടൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കാരണം ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുകയാണല്ലോ, കാരണം നന്നായിട്ട് എണ്ണ തൊട്ട് പുരട്ടിയതല്ലേ. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ലോണം പുരട്ടി കൊടുക്കണം. അപ്പോൾ സ്കാൽപ്പിലൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം ഞാൻ മുടിയുടെ ലെങ്ത്തിലേക്കൊക്കെ ആക്കി കൊടുത്തു. അതിനുശേഷം ആ മുടി താഴോട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ പുറകുവശത്തൊക്കെ നന്നായിട്ട് ആക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണേ കൈ വെച്ചിട്ട്. കാരണം നമ്മൾ ഷാമ്പു തേക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതായ മുടിയുടെ ലെങ്ത്തിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഒരു 1/2 മണിക്കൂറും കൂടെ വെക്കൂട്ടോ തലയിൽ. അപ്പോൾ അത് നന്നായിട്ട് തലയിൽ പിടിക്കും. അപ്പോൾ മോൾക്ക് ഇത് സ്ഥിരമായിട്ട് ചെയ്യണോണ്ട് കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമൊക്കെ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ജലദോഷമൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത്ര സമയമൊന്നും വെക്കണം എന്നില്ല, ഏകദേശം 1-5 മിനിറ്റൊക്കെ വെച്ചാൽ മതി. എന്നാലും നല്ല എഫക്റ്റീവായിട്ടോ. കാരണം ചെമ്പരത്തിപ്പൂവ്, ചെമ്പരത്തിൻ്റെ ഇല, അതുപോലെ തന്നെ ഫെർമെൻ്റായ കഞ്ഞിവെള്ളമൊക്കെ അല്ലേ. അപ്പം നല്ലതാണ്, മുടിക്ക് ഒരുപാട് സമയം വെക്കണമെന്നൊന്നുമില്ല. പിന്നെ ക്രമേണ ഇത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അവർക്ക് ശീലമാവും. അപ്പം പിന്നെ കുഴപ്പമുണ്ടാവില്ല. മോൾക്കിപ്പോൾ ഞാൻ ഏകദേശം ഇതൊരു 1/2 മണിക്കൂറിലധികം വെക്കും കേട്ടോ. മുക്കൂർ കുഴപ്പമുണ്ടാവാറില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് കെട്ടി വെക്കുകയാണ്. ഇനി നമുക്ക് 1/2 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം 1/2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇനി അവളുടെ മുടി എങ്ങനെ കഴുകുന്നതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ബാത്റൂമിലാണ് ഉള്ളത് കേട്ടോ. മുടി ഇങ്ങനെ താഴോട്ട് ഇട്ടിട്ട് ഞാൻ ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി കൊടുക്കാട്ട് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തല ഇതാ ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴുകി കൊടുക്കുക. നമ്മൾ ഏത് പാക്ക് ഇട്ടാലും ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കഴുകി കൊടുക്കണേ. അപ്പോൾ എന്നാലേ തലയിൽ നിന്ന് നന്നായിട്ട് പോവുള്ളൂ. തലയിൽ നിന്ന് പോയില്ലെങ്കിൽ അതും താരനായിട്ട് വരും കേട്ടോ. നമ്മൾ ഏത് പാക്ക് ചെയ്താലും കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കഴുകി കൊടുക്കണം. അല്ലാഞ്ഞാൽ ആ പാക്കിൻ്റെ എന്തെങ്കിലും അംശം തലയിൽ നിന്നാൽ അത് തലയ്ക്ക് കേടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് കഴുകി കൊടുക്കുക. അങ്ങനെ ഷിനുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇതാ ഇതുപോലെ ഒരു മുണ്ട് വെച്ച് 1-5 മിനിറ്റ് കെട്ടി കൊടുക്കും കേട്ടോ. ഇതും ഒരുപാട് സമയം ചെയ്ത് കെട്ടി വെക്കരുത്, അത് മുടിക്കായ വരാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ഏകദേശം 1-5 മിനിറ്റേ കെട്ടി വെക്കാറുള്ളൂ. 5 മിനിറ്റിന് ശേഷം പിന്നെ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഞാൻ മുടി നന്നായിട്ട് നിവർത്തിയിടുക ചെയ്യുക. പിന്നെ ഉണങ്ങുന്നത് വരെ നന്നായിട്ട് മുടി കെട്ടാതെ വയ്ക്കും. ഇനി ഇതാ ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം ഒരു അവളെ കുളി കഴിഞ്ഞിട്ട് 3 മണിക്കൂറൊക്കെ അതിൻ്റെ ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. സ്കാൽപ്പൊക്കെ നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഷാമ്പു തേച്ച അതുപോലെ തന്നെ ഉണ്ടാവും, നല്ല ക്ലീൻ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മുടിയിൽ എണ്ണൊക്കെ പോയി, നല്ല നല്ലതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അവളുടെ അവൾ ഞാൻ ചെയ്യുന്ന ഒരു 7-day റുട്ടീൻ ആയിട്ടാണ്. അപ്പോൾ അവൾക്ക് ചെയ്യണ ഈ 7-day ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. എൻ്റെ ഈ വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.